ഹായ് ഫ്രണ്ട്സ്, ഒരു TB21 കാര്യം കഴിഞ്ഞ ദിവസം ഞാൻ ഹോം തിയേറ്ററിൻ്റെ സ്പീക്കറിന് കൊടുക്കാൻ നിട്ടുപോയി. ഇന്ന് ഇരുന്നിട്ടില്ല. രാവിലെ 6:30 തൊട്ട് ഫോൺ വിളി തുടങ്ങിയതാണ്. ഇപ്പം സമയം വീണ്ടും 6:50 7 മണിയായി. രാവിലെ തൊട്ട് ഹോം തിയേറ്റർ അസംബിൾ ചെയ്യുക, ടെസ്റ്റ് ചെയ്യുക, അയക്കുക. ഇതിപ്പോൾ അവസാനത്തെ ഹോം തിയേറ്ററാണ്. ഇപ്പോൾ കൊറിയർ ഇതുവരെ എടുത്തുകൊണ്ടിരുന്ന ടെസ്റ്റ് ചെയ്യുക, അയക്കുക, ടെസ്റ്റ് ചെയ്യുക, അയക്കുക, ടെസ്റ്റ് ചെയ്യുക, അയക്കുക. ഇത് അവസാനത്തെ ടെസ്റ്റ് ചെയ്ത് നിങ്ങളെ ഒന്ന് കാണിക്കണം തോന്നി. ഇതാണ് നമ്മുടെ TB21 ഫുൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇത് ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി ഇട്ടിരിക്കുകയാണ്. ഇതിൽ വൈകുന്നേരം ഒരു ഭക്തിഗാനം ഇട്ടിരിക്കുന്നതാണ്, കേട്ടോളൂ. ഓക്കെ.